ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഓവർനൈറ്റ് സോക്കിംഗ് ഇല്ലാതെ ഗ്രീൻ പീസ് എങ്ങനെ വേവിച്ചെടുക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. പലരും മറക്കുന്നൊരു കാര്യമാണ് രാത്രി ഇത് വെള്ളത്തിലെടുത്തിടാനായിട്ട്. അപ്പോൾ വെള്ളത്തിലിടാൻ തന്നെ 1 മണിക്കൂറിനുള്ളിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ട് നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഗ്രീൻ പീസ് അതിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് നന്നായി കുക്ക് ചെയ്തെടുക്കാം. നന്നായി തിളച്ച് 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ്സ് അടച്ച് വയ്ക്കാം. 10 മിനിറ്റ്സ് കഴിഞ്ഞതേ തുറന്നപ്പോൾ ഓവർനൈറ്റ് സോക്കിങ്ങിനേക്കാളും നന്നായിട്ട് ഗ്രീൻ പീസ് സോക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ട് ഒരു 3 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. 3 വിസിൽ കഴിഞ്ഞ് ആവി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓവർനൈറ്റ് സോക്കിങ് ചെയ്ത് കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ചിലപ്പോൾ ഗ്രീൻ പീസൊക്കെ ഉടഞ്ഞു പോകാറുണ്ട്. ഇത് അതുപോലെയൊന്നും ആവണില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഐഡിയ ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്